ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മേക്കേട്ടക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയുന്നത് ഹിക്വിഷന്റെ 5 MP ക്യാമറയെ കുറിച്ചുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. എല്ലാവർക്കും ഇൻസ്റ്റാൾ ചെയ്ത് പരിചയമുള്ള ക്യാമറയാണ് ഈ 5 MP ക്യാമറ. മോഡൽ നമ്പർ വരുന്നത് DS2C1A H0T ITBF എന്ന ഈ 3.6 ക്യാമറ. ഇത് നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്പ്ലേയില് സ്ക്രീനില് 4 MP എന്നാണ് കാണിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പൊ അത് 4 MP ആയിട്ടാണ് ശരിക്കും ഈ ക്യാമറ വർക്ക് ചെയ്യുന്നത്. 5 MP ക്യാമറ എന്ന് ബോക്സിലൊക്കെ എഴുതിയിട്ടുണ്ട്, പക്ഷെ നമ്മൾ DVR കണക്ട് ചെയ്യുന്നതോട് കൂടിയിട്ട് ഒരിക്കലും അത് 5 MP ആയിട്ട് വർക്ക് ചെയ്യുന്നില്ല, 4 MP ആയിട്ടാണ് വർക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് അത് എങ്ങനെയാണ് ഈ 4 MP നിന്നും 5 MP 4 MP നിന്നും 5 MP എങ്ങനെയാണ് മാറ്റുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ കാര്യമായിട്ട് പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം മാത്രം 4 MP നിന്നും 5 MP മാറ്റുക, അല്ലെങ്കിൽ ചിലപ്പം വർക്ക് ചെയ്യാത്ത ഒരു കണ്ടീഷൻ വന്നേക്കാം. അപ്പൊ അതുകൊണ്ട് ചില മോഡലുകളിൽ എല്ലാ DVR-ലും നമുക്ക് ഈ 4 MP നിന്നും 5 MP മാറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ വർക്ക് ചെയ്യാത്ത ഒരു അവസ്ഥ വരും. അപ്പൊ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. അപ്പൊ ഇവിടെ DVR ഓൺ ആക്കി വെച്ചിട്ടുണ്ട്, അതിലേക്ക് 5 MP ക്യാമറ കണക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ കണക്ട് ചെയ്യുന്ന സമയത്ത് ഈ സ്ക്രീനിൽ ക്യാമറ നമ്പർ 2 എന്ന് റൈറ്റ് സൈഡിൽ താഴെ എഴുതിയിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് 4 MP 25 എന്നാണ് വന്നിട്ടുള്ളത്. അതായത് ഇപ്പോൾ കണക്ട് ചെയ്ത സമയത്ത് ഇത് 4 MP വർക്ക് ചെയ്യുന്നത്. അതെങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുന്നത്, അതിൻ്റെ റെക്കോർഡിംഗ് റെസല്യൂഷൻ എങ്ങനെയാണ് എന്നുള്ളത് കൂടി ജസ്റ്റ് ഒന്ന് നോക്കാം. അതിനായിട്ട് മെനുവിൽ കയറാം, അതിൽ റെക്കോർഡ് എടുക്കാം. അതിൽ പോയി പാരാമീറ്റേഴ്സ് എന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും ക്യാമറ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ കണക്ട് ചെയ്തുള്ള ക്യാമറ 2-ാമത്തതാണ്. അപ്പോൾ ക്യാമറ സെലക്ട് ചെയ്തതിന് ശേഷം റെസല്യൂഷൻ എന്ന് നോക്കുമ്പം 4 MP 4 MP നമ്മുടെ നമ്മൾ ഈ കണക്ട് ചെയ്ത ക്യാമറ വർക്ക് ചെയ്യുന്നത്, റെക്കോർഡാവുന്നത്. അപ്പോൾ ഇനി ഇതെങ്ങനെ 5 മാറ്റാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അതിനായിട്ട് മൗസിൻ്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ PTZ കൺട്രോൾ എന്ന് കാണാം, അത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ കാണാം കോൺഫിഗറേഷൻ എന്ന് കാണാം. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു മെനു എന്ന് പറഞ്ഞൊരു ചെറിയൊരു ഐക്കൺ ഉണ്ട്, അതിൽ സെലക്ട് ചെയ്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഓപ്ഷനാണ് വരിക. അതിൽ വീഡിയോ ഫോർമാറ്റ് നമ്മൾ നോക്കിയാൽ അറിയാൻ പറ്റും 4 MP 25 എന്നാണ് എഴുതിയിട്ടുള്ളത്. അത് നമ്മൾ 5 മാറ്റിക്കഴിഞ്ഞാലാണ് 5 MP ആയിട്ട് മാറുന്നുള്ളൂ. അതിനായിട്ട് നമുക്ക് അത് ചേഞ്ച് ചെയ്യാനായിട്ട് ഈ ആരോ മാർക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് 5 MP ചേഞ്ച് ചെയ്യാം. എന്നിട്ട് അതിന് ശേഷം സേവ് ആൻഡ് എക്സിറ്റ് എന്ന് താഴെ കാണുന്നുണ്ട്, അതിൽ പോയിട്ട് ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഐറിസിൻ്റെ അവിടെ താഴെ എഴുതിയിട്ടുണ്ടല്ലോ ഐറിസ് പ്ലസ്, അത് വേണമെങ്കിൽ ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ മെനുവിൻ്റെ ഒരു ഐക്കണ് വേണമെങ്കിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തത് റെഡി ആയിട്ടുണ്ട്, ക്യാമറ റീസ്റ്റാർട്ടായി വരുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ താഴെ ശ്രദ്ധിച്ചാൽ തരാം, ക്യാമറ 2 എന്ന് അവിടെ 5 MP എന്ന് വന്നിട്ടുണ്ട്. ഇപ്പോഴാണ് ശരിക്കും ഈ ക്യാമറ 5 MP മാറിയിട്ടുള്ളത്. ഇനി നമുക്ക് റെക്കോർഡ് ചെയ്യുന്ന റെസൊല്യൂഷൻ എങ്ങനെയാണെന്നുള്ളത് ഒന്നുകൂടെ ചെക്ക് ചെയ്യാം. അതിന് റെക്കോർഡ് എന്ന് പറഞ്ഞതിൽ പോയിട്ട് പാരാമീറ്റേഴ്സ് എന്ന് സെലക്ട് ചെയ്യാം. എന്നിട്ട് അതിന് ശേഷം ക്യാമറ 2-ാമത്തെ ക്യാമറയാണല്ലോ കണക്ട് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് ക്യാമറ 2 എന്ന് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം റെസൊല്യൂഷൻ ഇവിടെ ശ്രദ്ധിക്കുമ്പോൾ കാണാൻ പറ്റും 5 MP എന്ന് ആയിട്ടുണ്ട്. അപ്പോൾ അതായത് ഇപ്പോഴാണ് നമ്മൾ ക്യാമറ 5 MP ക്യാമറ കണക്ട് ചെയ്തിട്ട് 5 MP റെക്കോർഡിങ് വരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ ഈ 4 MP ക്യാമറ 5 MP മാറ്റാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ DVR-ൻ്റെ മോഡൽ നമ്പർ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. മോഡൽ നമ്പറിൽ HU HI K1 എന്ന മോഡൽ ആണെങ്കിൽ മാത്രമേ നിങ്ങൾ ഇങ്ങനെ ചേഞ്ച് ചെയ്യുക, അല്ല എന്നുണ്ടെങ്കിൽ HQ HI എന്ന DVR ആണ് വരുന്നത് എന്നുണ്ടെങ്കിൽ പിന്നെ വർക്ക് ചെയ്യാതെ വരും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും HQ HI നിങ്ങൾ ചേഞ്ച് ചെയ്യരുത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നാണ് എൻ്റെ വിശ്വാസം. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും മറ്റുള്ള കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. അപ്പം തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പം മറ്റൊരു ദിവസം നമുക്ക് വീണ്ടും കാണാം.